നിയമസഭാ തെരഞ്ഞെടുപ്പിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനം വരാൻ ദിവസങ്ങൾ മാത്രം ബാക്കി നിൽക്കെ മലപ്പുറം ജില്ലയിൽ മുസ്ലിം ലീഗിന്റെ 6 സിറ്റിംഗ് എംഎൽഎമാർക്ക് സീറ്റുകളില്ലെന്ന് സൂചന. മലപ്പുറം ജില്ലയിൽ കഴിഞ്ഞ തവണ മത്സരിച്ച 11 സീറ്റുകളിൽ മുസ്ലിം ലീഗ് 10 ഇടങ്ങളിലും വിജയിച്ചിരുന്നു. ഇതിൽ താനൂർ മണ്ഡലത്തിൽ മാത്രമാണ് മുൻ എംഎൽഎ അബ്ദുറഹ്മാൻ രണ്ടത്താണി പരാജയപ്പെട്ടത്. യുഡിഎഫിൽ സീറ്റ് വിഭജന ചർച്ചകൾ അവസാനഘട്ടത്തിലായിരിക്കെയാണ് പുതിയ ചർച്ചകൾ. നേരത്തെ തന്നെ ഉന്നതാധികാരി സമിതി യോഗത്തിൽ 3 തവണ മത്സരിച്ചവർ ഇനി മത്സരിക്കില്ല എന്നും പുതുമുഖങ്ങൾക്ക് കൂടുതൽ അവസരം നൽകുമെന്നും മുസ്ലിം ലീഗ് നേതൃത്വം അറിയിച്ചിരുന്നു. തിരൂർ അങ്ങാടി എംഎൽഎയും മുൻ വിദ്യാഭ്യാസ മന്ത്രിയുമായ പി കെ അബ്ദുറം, മഞ്ചേരി എംഎൽഎയായ അഡ്വക്കേറ്റ് എം ഉമ്മർ, തിരൂർ എംഎൽഎ സി മമ്മൂട്ടി, മലപ്പുറം എംഎൽഎ പി ഉബൈദുള്ള, മങ്കട എംഎൽഎ ടി എ അഹമ്മദ് കബീർ, വേങ്ങര എംഎൽഎ കെ എൻ എ ഖാദർ എന്നിവരാണ് ഇത്തവണ മത്സരരംഗത്തേക്കില്ലെന്ന സൂചനകൾ വരുന്നത്. മലപ്പുറം ജില്ലയിലെ കോട്ടയ്ക്കൽ, വള്ളിക്കുന്ന്, കൊണ്ടോട്ടി, ഏറനാട് എന്നീ 4 മണ്ഡലങ്ങളിലും സിറ്റിംഗ് എംഎൽഎമാരെ തന്നെ പരിഗണിക്കാനാണ് സാധ്യത. അതേസമയം 4 മണ്ഡലങ്ങളിലെ എംഎൽഎമാരെ മണ്ഡലങ്ങൾ മാറ്റി മത്സരിപ്പിക്കാനും ആലോചിക്കുന്നുണ്ട്. നിലവിലെ സാഹചര്യത്തിൽ പ്രൊഫസർ ആബിദ് ഹുസൈൻ തങ്ങൾ, ടി വി ഇബ്രാഹിം, ഹമീദ് മാസ്റ്റർ, പി കെ ബഷീർ എന്നീ 4 സിറ്റിംഗ് എംഎൽഎമാരും മത്സരിച്ചേക്കുമെന്ന് തന്നെയാണ് സൂചനകൾ. സമയം ഡെസ്ക്, മലപ്പുറം.